ഹായ് ഗൈസ്, എല്ലാ കൂട്ടർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് റിയൽമി ലേറ്റസ്റ്റ് ആയിട്ട് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യാൻ പോകുന്ന റിയൽമി 10 Pro Plusൻ്റെ അൺബോക്സിങ് ക്വിക്ക് റിവ്യൂ വീഡിയോ ആണ്. ഇന്നത്തെ വീഡിയോയിലൂടെ ഈ ഒരു സ്മാർട്ട് ഫോണിൻ്റെ ഹൈലൈറ്റഡ് ആയിട്ടുള്ള റിവ്യൂയും കാര്യങ്ങളായിരിക്കും ഞാൻ കവർ ചെയ്യുന്നത്. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതാണ് നമ്മുടെ റിയൽമി 10 Pro Plusൻ്റെ ബോക്സിംഗ് പാക്കേജ് എന്ന് പറയുന്നത്. സോ ഇത് ഇന്ത്യൻ വേരിയൻ്റ് അല്ല, ചൈനീസ് വേരിയൻ്റ് ആയിട്ടാണ് ഇങ്ങനെ വരുന്നത്. ബോക്സ് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നമുക്കൊരു ടോപ്പ് ഷെൽ കാണാനായിട്ട് പറ്റും. അതിനകത്ത് ഒബ്വിയസ്ലി കേസും ബാക്കി കാര്യങ്ങളാണ്. പിന്നെ നമ്മുടെ സ്മാർട്ട് ഫോണാണ് നമുക്ക് ഇതിനകത്ത് കാണാനായിട്ട് സാധിക്കുന്നത്. സോ ഇതാണ് നമ്മുടെ റിയൽമി 10 Pro Plus എന്ന് പറയുന്ന റിയൽമി 10 സീരീസിൽ തന്നെ ഏറ്റവും ഹയസ്റ്റ് വേരിയൻ്റ് ആയിട്ടുള്ള സ്മാർട്ട് ഫോൺ എന്ന് പറയുന്നത്. സ്മാർട്ട് ഫോൺ സൈഡിലോട്ട് മാറ്റി വയ്ക്കുന്ന സമയത്ത് തന്നെ നമുക്കൊരു ചാർജറും USB കേബിളും കൂടെ കിട്ടുന്നുണ്ട്. 67 വാട്ട്സിൻ്റെ ചാർജറാണ് ബോക്സിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. സോ ഇതാണ് നമ്മുടെ സ്മാർട്ട് ഫോൺ, അതായത് നമ്മുടെ റിയൽമി 10 Pro Plus എന്ന് പറയുന്നത്. ആൻഡ് ഈ ഒരു സ്മാർട്ട് ഫോണിൻ്റെ അകത്ത് നമുക്ക് 108 മെഗാ പിക്സലിൻ്റെ ക്യാമറയാണ് ലഭിക്കുന്നത്. സോ ഈ ഒരു സ്മാർട്ട് ഫോണിൻ്റെ പ്രൈസും കാര്യങ്ങളും ഇവിടെ ലീക്ക് ആയിട്ടുണ്ട്. സോ പ്രൈസും കാര്യങ്ങളും ഈ വീഡിയോയിൽ ഞാൻ പറയുന്നതായിരിക്കും. ഇതിൻ്റെ ബാക്ക് ഡിസൈൻ നോക്കുകയാണെങ്കിൽ നമുക്ക് സൈഡിലായിട്ട് തന്നെ റിയൽമിയുടെ ബ്രാൻഡിങ് ചെയ്യാനായിട്ട് പറ്റും. ഒരു ഗ്ലിറ്ററി ഫിനിഷാണ് ബാക്കിൽ കൊടുത്തിട്ടുള്ളത്. അതോടൊപ്പം തന്നെ സ്ട്രിപ്സ് നമുക്ക് ബാക്കിൽ ഈ ഒരു ബ്രാൻഡ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. സോ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡിസൈൻ ആണെന്ന് ഇതിനകത്ത് ഞാൻ പറയാനായിട്ട് പറ്റും. ആൻഡ് ഇതിൻ്റെ ഡിസ്പ്ലേ നോക്കുകയാണെങ്കിൽ ഇവിടെ 6.7 ഇഞ്ചസിൻ്റെ ഒരു AMOLED ഡിസ്പ്ലേ ആണ് കൊടുത്തിട്ടുള്ളത്. 1 ബില്യൺ കളേഴ്സും ശരിയാ 10+ സപ്പോർട്ടബിൾ ആയിട്ടുള്ള ഡിസ്പ്ലേ ആണ്. അതോടൊപ്പം തന്നെ ഇതിൻ്റെ അകത്ത് 120 ഹെർട്സിൻ്റെ റിഫ്രഷ് റേറ്റും 800 നിറ്റ്സിൻ്റെ പിക് ബ്രൈറ്റ്നസ് കൂടെ കൊടുത്തിട്ടുണ്ട്. 390 ppi ഡെൻസിറ്റി ആണ് ഈ ഒരു സ്മാർട്ട് ഫോണിൻ്റെ അകത്ത് വരുന്നത്. സോ രാത്രിയിലേക്ക് യൂസ് ചെയ്യുന്ന സമയത്ത് 1 ബില്യൺ കളേഴ്സും അതോടൊപ്പം തന്നെ നമുക്ക് ഇതിൻ്റെ അകത്ത് എന്താ പറയുക, ഇതിൻ്റെ 1 ബില്യൺ കളേഴ്സ് AMOLED ഡിസ്പ്ലേ എന്നൊക്കെ പറയുന്നത് നല്ല രീതിയിൽ തന്നെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ആൻഡ് ഈവൻ തോ നമ്മുടെ Redmi 10 Pro Plusനെ വെച്ച് കമ്പയർ ചെയ്യുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ ഈ ഒരു ഡിവൈസ് AMOLED ഡിസ്പ്ലേയുടെ ഭാഗത്ത് നിന്ന് തന്നെ വർക്ക് ആവുന്നുണ്ടെന്ന് വേണമെങ്കിൽ തന്നെ പറയാനായിട്ട് പറ്റും. ആൻഡ് ഈ ഒരു സ്മാർട്ട് ഫോൺ നമുക്കിപ്പോൾ കറൻറ്റ്ലി റൺ ആകുന്നത് Realme UI 4.0 ആണ് വിത്ത് Android 13. സോ ഇതിൻ്റെ നമുക്ക് പ്രത്യേകിച്ച് വലിയ കാര്യങ്ങളൊന്നുമില്ല. അതായത് Android 12നേക്കാളും കുറച്ചൊരു മേജർ അപ്ഗ്രേഡ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരിക്കലുമല്ല. Android 13 Android 12നെ സംബന്ധിച്ച് ഒരേപോലത്തെ ഒരു OS തന്നെയാണ്. സോ അതുകൊണ്ട് തന്നെ ബേസിക്കലി ഇതിനകത്ത് കൂടുതലായിട്ടുള്ള ഫീച്ചേഴ്സ് ഒന്നുമില്ല, ബട്ട് ഫീച്ചേഴ്സ് ഉണ്ടെന്ന് വേണമെങ്കിൽ തന്നെ നമുക്ക് പറയാനായിട്ട് പറ്റും. ആൻഡ് വളരെ രീതിയിൽ തന്നെ റെസ്പോൺസീവ് ആയിട്ടുള്ള ഈ ഒരു ഡിസ്പ്ലേ ആണ് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് യൂസ് ചെയ്തിട്ടുണ്ടെന്ന് തന്നെ നമുക്ക് പറയാനായിട്ട് പറ്റും. ആൻഡ് ഇനി ഈ ഒരു സ്മാർട്ട് ഫോണിൻ്റെ പ്രൊസസ്സറും ബാക്കി കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഇവിടെ MediaTekൻ്റെ 1080 എന്ന് പറയുന്ന ഒരു 6 നാനോമീറ്റർ പ്രോസറാണ് ഇവിടെ ഈ ഒരു ബ്രാൻഡ് യൂസ് ചെയ്തിട്ടുള്ളത്. വളരെ നല്ലൊരു പ്രോസർ എന്ന് വേണമെങ്കിൽ തന്നെ നമുക്ക് പറയാനായിട്ട് പറ്റും. കാരണം ഈ ഒരു പ്രൈസ് റേഞ്ചിൽ കുറച്ചൊരു ബെറ്റർ ആയിട്ടുള്ളൊരു പ്രോസറാണ് ഇവിടെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ബട്ട് എനിക്ക് പേഴ്സണലി തോന്നുന്നത് ഒരു 5 നാനോമീറ്ററിൻ്റെ പ്രോസർ കൊടുക്കാമായിരുന്നു എന്ന് എനിക്ക് പേഴ്സണലി കുറച്ച് തോന്നിയിട്ടുണ്ട്. ആൻഡ് ഇനി ഈ ഒരു സ്മാർട്ട് ഫോണിൻ്റെ മെമ്മറിയും ബാക്കി കാര്യങ്ങളും നോക്കുകയാണെങ്കിൽ ഇതിന് ഹയസ്റ്റ് വേരിയൻറ്റ് വരുന്നത് 12GB റാമും 256GB സ്റ്റോറേജും വരുന്ന വേരിയൻ്റ് ആണ്. അതിൻ്റെ വില തന്നെ എക്സ്പെക്റ്റഡ് പ്രൈസ് നമുക്കിപ്പോൾ ഇവിടെ കാണാനായിട്ട് പറ്റുന്നത് ഏകദേശം 27,000 രൂപയാണ്. അപ്പോൾ ഇതിൻ്റെ വേരിയൻറ്റ് കുറയുന്നതനുസരിച്ച് പ്രൈസും കുറഞ്ഞു വരും. മാക്സിമം ഒരു 22,000 താഴെയായിരിക്കും മാക്സിമം കൊണ്ടുവരാനായിട്ട് റിയൽമി ശ്രമിക്കുന്നത്. ആൻഡ് ഇതിൻ്റെ ചാർജിങ് ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. 67 വാട്ട്സിൻ്റെ ചാർജറാണ്. 50% കയറാൻ വെറും 17 മിനിറ്റ് മാത്രം മതി. അത്രയ്ക്ക് സ്പീഡിങ് ചാർജർ വരുന്നൊരു ചാർജറാണ് ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. PD 3.0 യൂസ് ചെയ്തിട്ടുള്ള ചാർജറാണ് ഈ ഒരു സ്മാർട്ട് ഫോണിൽ വരുന്നതെന്ന് പറയുന്നത്. ആൻഡ് ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. വളരെ ക്വിക്കായിട്ടുള്ള ഒരു ക്വിക്ക് വീഡിയോ റിവ്യൂ ആയിരുന്നു. സോ ഇതിൻ്റെ ക്യാമറ റിവ്യൂ ഒക്കെ നമ്മൾ വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു 108 മെഗാ പിക്സലിൻ്റെ പ്രൈമറി ലെൻസാണ് ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. 8 മെഗാ പിക്സൽ അൾട്രാ വൈഡും 2 മെഗാ പിക്സൽ മാക്രോയും ഉണ്ട്. സോ ഇത്രയും വലിയ ക്യാമറ കൊടുത്തിട്ടും ഇവിടെ നമുക്ക് 8K റെക്കോർഡ് ചെയ്യാൻ പറ്റുന്നില്ല. 4K 30 FPS മാത്രമാണ് വീഡിയോ ഷൂട്ട് ചെയ്യാനായിട്ട് പറ്റുന്നത്. ഓർക്കുക, 4K 30 FPS ആണ്, 4K 60 FPS അല്ല. ഓക്കെ, സോ അപ്പോൾ ഇത്രയും ലോ ക്വാളിറ്റിയിൽ മാത്രമേ നമുക്ക് ഇതിൻ്റെ വീഡിയോ റെക്കോർഡ് ചെയ്യാനായിട്ട് സാധിക്കുന്നുള്ളൂ. ഫോട്ടോസും കാര്യങ്ങളും നൈറ്റ് ഫോട്ടോസും എല്ലാം അമേസിംഗ് ആണ്. ഇതിൻ്റെ ഒരു ക്യാമറ റിവ്യൂ ഡീറ്റെയിൽ നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. ആൻഡ് ഇതും നമ്മുടെ Redmi Note 12 Pro Plusഉം തമ്മിലുള്ള വേഴ്സസ് വീഡിയോയും കൂടെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ആൻഡ് ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ ഡിസ്ലൈക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് ഈ ഒരു വീഡിയോക്ക് അത് എന്താണ് നിങ്ങൾ ഡിസ്ലൈക്ക് ചെയ്യാനുള്ള കാരണം എന്താണെന്നും കൂടെ കമൻറ്റിൽ രേഖപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. സോ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോ കണ്ടുമുട്ടാം എന്ന പ്രതീക്ഷയോടെ വീണ്ടും സൈനിങ് ഓഫ് ഓൺ സൈനിങ് ഓഫ്. ബൈ.